ഹായ് ഫ്രണ്ട്സ്, ജീസ് ബ്യൂട്ടി ടിപ്സിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്ക് ചെറിയൊരു പനിയോ ജലദോഷമോ വന്നാൽ നമ്മൾ ആദ്യം പോകുക മുറ്റത്തോ പറമ്പിലോ ഉള്ള ഔഷധ സസ്യങ്ങളെ അന്വേഷിച്ചാകാം. ചുക്ക് കാപ്പിയിടാനോ ആവി പിടിക്കാനോ ഒക്കെ നമ്മൾ തുളസിയിലയും വേപ്പിലയും ഒക്കെ പറമ്പിൽ നിന്നെടുത്ത് ഉപയോഗിക്കാറുണ്ട്. ഒരുവിധം ചെറിയ അസുഖങ്ങൾക്കൊക്കെ മുത്തശ്ശി വൈദ്യം തന്നെയാണ് ഈ ആധുനിക ലോകത്തിലും നമ്മൾ ചെയ്യുക. ഔഷധ സസ്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അത്തരമൊരു ഔഷധ സസ്യത്തെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. കേരളത്തിലെ മിക്ക വീടുകളിലും കണ്ടുവരുന്ന ഔഷധ സസ്യമാണ് ആടലോടകം. പണ്ട് കാലങ്ങളിൽ വീടുകളിൽ ആടലോടകത്തെ വേലിച്ചെടിയായി വളർത്തിയിരുന്നു. അടതൊട വസിക്ക എന്നതാണ് ആടലോടകത്തിൻ്റെ ശാസ്ത്രീയ നാമം. ആടലോടകം കുറ്റിച്ചെടിയായാണ് വളർത്തുന്നത്. ആടലോടകം 2 തരമുണ്ട്: ചെറിയ ആടലോടകവും വലിയ ആടലോടകവും. ഇതിൽ ചെറിയ ആടലോടകമാണ് മരുന്നുകൾക്ക് ഉപയോഗിക്കുന്നത്. വെള്ള നിറത്തിലുള്ള പൂവാണ് ഈ ആടലോടകത്തിൽ കാണപ്പെടുന്നത്. ആടലോടകത്തിൻ്റെ ഇലയും വേരും തണ്ടും പൂവും എല്ലാം ഔഷധമായി ഉപയോഗിക്കുന്നു. ആടലോടകത്തിൻ്റെ പ്രധാന ഉപയോഗം ചുമയ്ക്കുള്ള മരുന്നായിട്ടാണ്. ഇന്നത്തെ ചുമയ്ക്കുള്ള മിക്ക കഫ് സിറപ്പുകളിലെയും പ്രധാന ഘടകമാണ് ആടലോടകം. വാസിസൈൽ എന്ന ആൽക്കലൈഡാണ് ഈ ചെടിയുടെ പ്രധാന ഘടകം. രക്തത്തിലെ പ്ലാറ്റ്ലെറ്റുകളുടെ എണ്ണം കൂട്ടാൻ സഹായിക്കുന്നത് വഴി പല രോഗങ്ങൾക്കും പ്രതിവിധിയായി ആടലോടകം ഉപയോഗിക്കുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള ഉത്തമ പ്രതിവിധിയാണ് ആടലോടകം. ആടലോടകത്തിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് തേനും ചേർത്ത് നൽകിയാൽ കുട്ടികൾക്കുണ്ടാകുന്ന ചുമയ്ക്ക് ആശ്വാസമാകും. മുതിർന്നവർക്കുണ്ടാകുന്ന ചുമയാണെങ്കിൽ ആടലോടകത്തിൻ്റെ ഇല വാട്ടിപ്പിഴിഞ്ഞ് കഷായമാക്കി തേനും ചേർത്ത് നൽകിയാൽ ചുമയ്ക്ക് പ്രതിവിധിയാണ്. ചെങ്കണ്ണുള്ളപ്പോൾ ആടലോടകത്തിൻ്റെ പൂവിൻ്റെ നീര് കണ്ണിലൊഴിച്ചാൽ ചെങ്കണ്ണ് ശമിക്കും. ആടലോടകത്തിൻ്റെ പൂവും ഇലയും തൊലിയും ഉണക്കിപ്പൊടിച്ച് അതിൻ്റെ പുക വലിച്ചാൽ ശ്വാസമുട്ട് വളരെ പെട്ടെന്ന് കുറയുന്നതാണ്. ആടലോടകത്തിൻ്റെ ഇലയും ചെറിയ തണ്ടും അരച്ച് എണ്ണയിൽ കാച്ചി അത് തലയിൽ തേച്ചാൽ തലനീരിറങ്ങുന്നതും മൂക്കുലിപ്പും പെട്ടെന്ന് മാറും. ആടലോടകത്തിൻ്റെ ഇലയുടെ നീരും തേങ്ങാപ്പാലും തേനും ചേർത്ത് കഴിച്ചാൽ മുതിർന്നവരുടെ ചുമ മാറുന്നതാണ്. ക്ഷയരോഗത്തിനുള്ള മരുന്നിൽ മറ്റുള്ള മരുന്നുകൾക്കൊപ്പം ആടലോടകവും ചേർത്ത് ഉപയോഗിക്കുന്നു. ആടലോടകത്തിൻ്റെ ഇലയുടെ നീരും നാടൻ കോഴിമുട്ടയുടെ വെള്ളയും ഇന്ദുപ്പും ചേർത്ത് നൽകിയാൽ കുട്ടികൾക്കുണ്ടാകുന്ന ചുമ, കഫക്കെട്ട്, മൂക്കൊലിപ്പ്, തലനീരിറക്കം, ചെറിയ തോതിലുള്ള ചെവി വേദന എന്നിവ മാറിക്കിട്ടും. മുതിർന്നവർക്കാണ് ചുമ കൂടുതലെങ്കിൽ അവർക്ക് കരിങ്കോഴി മുട്ടയും ആടലോടകത്തിൻ്റെ ഇലയുടെ നീരും മുയൽ ചെവിയനും ഇന്ദുപ്പും ചേർത്ത് കഴിച്ചാൽ തൊണ്ടകാറൽ, ചുമ, കഫക്കെട്ട് ഇവ മാറുന്നതാണ്. മുറിവുകളിൽ നിന്നും രക്തം വാർന്നു പോകാതെ രക്തസ്രാവം ശമിപ്പിക്കുന്നതിനും ആടലോടകം ഉപയോഗിക്കുന്നു. വാതത്തിനുള്ള കഷായങ്ങളിൽ പ്രധാനമായും ആടലോടകത്തിൻ്റെ ഇലയുടെ നീരും വേരുമൊക്കെ ഉപയോഗിക്കുന്നു. ചുമ, ശ്വാസമുട്ടൽ, വയറിരിച്ചൽ, ശ്വാസതടസ്സം, ത്വക്കുരോഗം, വാതരോഗം, രക്തസ്രാവം, അലർജി, വയറിളക്കം, മൂത്രാശയ രോഗങ്ങൾ എന്നിവയ്ക്കുള്ള പ്രതിവിധിയായും ആടലോടകം ഉപയോഗിക്കുന്നു. ആടലോടകത്തിന് ഒത്തിരി ഔഷധ ഗുണങ്ങളാണ് ഉള്ളത്. നമ്മുടെ വീടുകളിൽ ആടലോടകത്തിൻ്റെ ഒരു ചെടിയെങ്കിലും നട്ടുവളർന്നത് വളരെ ഉപകാരപ്രദമാകും. അധികം സ്ഥലനഷ്ടമില്ലാതെ കുറ്റിച്ചെടിയായിട്ട് നമുക്ക് ആടലോടകത്തെ വളർത്തിയെടുക്കാവുന്നതാണ്. ആയുർവേദത്തിലും നാട്ടുവൈദ്യത്തിലും വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഔഷധ സസ്യം തന്നെയാണ് ആടലോടകം. നമ്മുടെ വീടുകളിലും നമുക്കൊരു ആടലോടകം വളർത്തിയെടുക്കാം. നമ്മുടെ രാജ്യവും ലോകരാജ്യങ്ങളും വളരെയധികം ദുർഘടമായ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പാനിക് സിറ്റുവേഷനിൽ അതിനെ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്ന് ഗവേഷണത്തിലാണ് നമ്മുടെ ശാസ്ത്രലോകം. അതിനൊപ്പം തന്നെ ആയുർവേദത്തിലും ഈ അവസ്ഥയെ മറികടക്കാൻ വേണ്ടിയിട്ട് അതിനുള്ളൊരു പ്രതിവിധിയായിട്ട് ഈ ആടലോടകം എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ള പഠനം നടക്കുന്നതായിട്ടുള്ളൊരു അറിവാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിയിൽ ഒത്തിരി ഔഷധ സസ്യങ്ങളുണ്ട്. അപ്പം നമ്മുടെ വീടുകളിലും കുറച്ചൊക്കെ ഔഷധ സസ്യങ്ങൾ നമുക്ക് കിട്ടുന്ന രീതിയിൽ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ ഒരസുഖത്തിന് അല്ലെങ്കിൽ മറ്റൊരു അസുഖത്തിന് വളരെ പ്രതിവിധിയായിട്ട് നമുക്കതൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാൻ എൻ്റെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. കൂടാതെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. താങ്ക്സ് ഫോർ വാച്ചിങ്.